ഹലോ, ഈ പ്രാവശ്യത്തെ ബ്ലാക്ക് ഫ്രൈഡേ ഓഫറിൽ ഞാൻ വാങ്ങിച്ച രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒന്ന് നമ്മുടെ മൈക്രോഫോൺ കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു നമ്മുടെ സൗണ്ട് കുറവാണെന്ന് വീഡിയോയിലൊക്കെ. അതുകൊണ്ട് ഞാനൊരു മൈക്രോഫോൺ വാങ്ങിച്ചു, അതിൻ്റെ സൊല്യൂഷനായി. പിന്നെ ഞാൻ വാങ്ങിച്ച കാര്യങ്ങൾ നമ്മുടെ എയർ ഫ്രയർ ആണ് കേട്ടോ. ഇതിൻ്റെ 101 എന്താ പറയുക കുക്കിംഗ് റെസിപ്റ്റ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നമ്മുടെ എയർ ഫ്രയർ നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നു. ആദ്യം നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, ഫങ്ഷനിങ് ആണോ എന്നുള്ളത്. നമ്മൾ ഫസ്റ്റ് തന്നെ ട്രൈ ചെയ്ത് നോക്കിയത് പോമസ് ആണ് കേട്ടോ, അതായത് ഫ്രഞ്ച് ഫ്രൈസ്. ബട്ടർ പേപ്പറിൽ ഇട്ടിട്ട് വെച്ചിട്ടാണ് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.